മഴ ശക്തമായിട്ട് നാടുകളിൽ പെയ്യുകയാണ്. പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്നു, പലരും മരിച്ചു പോകുന്നു. ഈ സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചെറിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് പഠിക്കാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മഴ ശക്തമായിട്ട് പെയ്യുമ്പോൾ, മഴ അപകടകരമായിട്ട് നമ്മുടെ നാട്ടിലും നമ്മുടെ വീടുകളിലൊക്കെ മാറുമ്പോൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ എന്താണ് പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനും പഠിക്കാനും അത് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ അത്യാപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ മുഴുവനും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, എല്ലാ അദാബിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. മഴ തകർത്തു പെയ്യുന്നു, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കങ്ങൾ, വീടുകളിൽ വെള്ളം കയറി, ആകെ പ്രയാസങ്ങളായിട്ട് ധാരാളം ആളുകൾ മരിച്ചു പോകുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുകൾ, ഇത്യാദി പ്രതിസന്ധികൾ. കേരളത്തിൽ പല ജില്ലകളിലും റെഡ് അലേർട്ടാണ്. അള്ളാഹു എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. 2 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രളയങ്ങൾ ഉണ്ടാവുകയും പല സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഷമങ്ങളും വേദനകളും മാറാതെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുമ്പോൾ തന്നെയാണ് അടുത്ത മഴയും പ്രയാസങ്ങളും ഒക്കെ വരുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു മുസ്ലിം മനസ്സിലാക്കിയിട്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മഴ തകർത്തിങ്ങനെ പെയ്യുമ്പോൾ മഴയെ നമ്മൾ കുറ്റം പറയരുത് എന്നുള്ളതാണ് ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. എന്തു മഴ, ഒടുക്കത്തെ മഴ, ഭണ്ഡാരമടങ്ങുന്ന മഴ, ഇങ്ങനെ ഒന്നും മഴയെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. കാരണം മഴ എപ്പോഴും അനുഗ്രഹമാണ്, റഹ്മത്താണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ മഴയെ അനുഗ്രഹമായിട്ടാണ് നമുക്ക് വിശേഷിപ്പിച്ചു തന്നത്. അങ്ങനെയാണല്ലോ, മഴ ഇല്ലാതിരുന്നാലുള്ള അപകടകരമായ സാഹചര്യങ്ങൾ, വെള്ളം ഇല്ലാതെ വന്നാൽ നാം എന്ത് ചെയ്യും? അതുകൊണ്ട് മഴ ഇല്ലാത്ത സാഹചര്യങ്ങൾ, മഴയെ തേടിയുള്ള നിസ്കാരം പോലും വിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ മഴ അള്ളാഹു ചിലപ്പോൾ അദാബായിട്ടും വെക്കും. ചില സ്ഥലങ്ങളിൽ, ചില നാടുകളിൽ അദാബായിട്ട് അള്ളാഹു മഴ വെക്കും, പരീക്ഷണങ്ങളായിട്ട് അള്ളാഹു മഴ കൊണ്ടുവരും. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നൂഹ് നബിയുടെ കാലഘട്ടത്തുണ്ടായ ജലപ്രളയം, അവിടെ ആ സമൂഹത്തിന് അള്ളാഹു മഴ അദാബായിട്ടാണ് കൊടുത്തത്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹൂദിലെ 44-ാമത്തെ ആയത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. وقيل يا أرض ابلعي ماءك ويا سماء أقلعي ويا سماء أقلعي وغيظ الماء وقضي الأمر واستوت على الجودي وقيل بعدا لقوم الظالمين. الله വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, ഭൂമി നീ വെള്ളം വിഴുങ്ങു, ആകാശമേ നീ മഴ നിർത്തു. അതാണ് ആകാശമേ മഴ നീ നിർത്തൂ. ശുദ്ധമായ തഫ്സീറുകൾ, ജലാലൈനി പോലുള്ള തഫ്സീറുകൾ വിശദീകരിക്കുന്നുണ്ട്, അംസിക്കി അനിൽ മത്തർ, അങ്ങനെ മഴ നിർത്താൻ അള്ളാഹുവിന്റെ കൽപ്പന വരികയും മഴ നിൽക്കുകയും ജൂദീ പർവ്വതത്തിൽ നൂഹ് നബിയുടെ കപ്പൽ വന്നടിയുകയും ചെയ്ത വിശുദ്ധമായ ഖുർആന്റെ ഈ ആയത്ത്. ആ സമുദായത്തിന് അള്ളാഹു നൂഹ് നബിയെ അംഗീകരിക്കാത്തതിനാൽ മഴ കൊണ്ടാണ് അവരെ ശിക്ഷിച്ചത്. ഇങ്ങനെ പല സമുദായങ്ങളെയും അള്ളാഹു മഴ അദാബായിട്ട് കൊടുത്ത് ശിക്ഷിച്ച് നാമാവശേഷമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം സാഹചര്യങ്ങൾ മഴ അധികമാകുമ്പോൾ മഴയെ കുറ്റം പറയാതെ, മഴയെ തെറി പറയാതെ, കാരണം ഇത് ഇറക്കുന്നവൻ അള്ളാഹുവാണ്. നമ്മൾ ആക്ഷേപ വാക്കുകൾ മഴയ്ക്കെതിരെയോ അള്ളാഹുവിൻ്റെ പടപ്പിൽ ഏതെങ്കിലും ഒന്നിനെ നമ്മൾ ആക്ഷേപിക്കുമ്പോൾ ശരിക്കും ഇത് ആക്ഷേപം ചെന്ന് എത്തുന്നത് അതിൻ്റെ ഉപജ്ഞാതാവായ അള്ളാഹുവിലേക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ പല വീടുകളിലും ഇടങ്ങേറുകളും പ്രയാസങ്ങളും നഷ്ടങ്ങളും നാശനഷ്ടങ്ങളൊക്കെയാണ്. നമ്മൾ അതിനു വേണ്ടി ദുആ ചെയ്യണം. അതിനെതിരെ അല്ലാ, അങ്ങനെ ഒരു സാഹചര്യം നീ തരല്ലേ അല്ലാ. ഇത്തരം മഴകളും പ്രയാസങ്ങളും ഒക്കെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ, നമ്മുടെ നാടുകൾ വെള്ളപ്പൊക്കത്തിലാകുമ്പോൾ, നമ്മൾ നമ്മുടെ കൈകൊണ്ട് ചെയ്ത അപരാധങ്ങൾ കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ആദ്യമായി മനസ്സിലാക്കുക. വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള കാരണം, പണ്ട് കാലങ്ങളിൽ ഇതിനേക്കാൾ ധാരാളമായി മഴ ലഭ്യമായിരുന്നിട്ടും, മഴ ഉണ്ടായിട്ടും വെള്ളപ്പൊക്കമൊന്നുമില്ലാതെ വെള്ളങ്ങൾ ഒലിച്ചു പോകാനുള്ള പറമ്പുകളും കുളങ്ങളും കായലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വയലുകൾ മൂടി അത് പറമ്പാക്കി അതിൻ്റെ മുകളിൽ അമ്പരച്ചുംബികളായ കെട്ടിടങ്ങൾ പൊക്കിക്കെട്ടി, വീടുകൾ വലിയ അമ്പരച്ചുംബികളായ വീടുകൾ കെട്ടി ഉന്ന് ചുറ്റും മുതൽക്കെട്ടുകളുടെ ഉള്ളിലാക്കി, എല്ലാം വലിയ വലിയ മുതൽക്കെട്ടുകളുടെ ഉള്ളിലായപ്പോൾ, ആ വീടിൻ്റെ മുകളിൽ വലിയ വലിയ ടൈലുകൾ വിധാനിച്ചപ്പോൾ മഴയ്ക്ക് ഭൂമിയിൽ ഇറങ്ങാൻ സ്ഥലമില്ലാതെയായി. ചെറിയൊരു മഴ പെയ്യുമ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു,
അപകടങ്ങൾ ഉണ്ടാകുന്നു, ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ശുദ്ധമായ ഖുർആൻ പറയുന്നു, ജനങ്ങൾ അവരുടെ കൈകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാരണമാണ് ഭൂമിയിലും കടലിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ തന്നെയാണ്, മനുഷ്യർ തന്നെയാണ് അതിന് കാരണക്കാർ എന്നീ ആ സാഹചര്യത്തിൽ മറക്കരുത്. അതുകൊണ്ടാണ് അദാബ് അനുഭവിക്കണമെന്നല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കൈനീട്ടി ദുആ ചെയ്യണം. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. പല സ്ഥലത്തും ഉരുൾപൊട്ടലുകൾ, മഴ വന്നിട്ട് മണ്ണ് ഇരുന്നു പോയി, അങ്ങനെ മലമുകളിൽ നിന്ന് മണ്ണ് കൂട്ടം കൂടി കല്ലും മണ്ണുമായിട്ട് ഇറങ്ങി വരുന്ന സാഹചര്യങ്ങൾ. അതുണ്ടാവാനുള്ള കാരണം, ആധുനിക ശാസ്ത്രജ്ഞന്മാരും മറ്റു അതിനെപ്പറ്റി നിരീക്ഷിക്കുന്ന ആളുകൾ പറയുന്നത്, മരങ്ങൾ അധികമായി വെട്ടിക്കൊണ്ടുപോകുന്നു, അമിതമായിട്ടുള്ള മരം മുറിച്ചു കൊണ്ടുപോയി വിൽക്കുന്നു, ഇതാണ് അതിന് കാരണം. സംഗതി, ഭൂമിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളാണ് ഇതൊക്കെ. ഇത് കൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നതെന്ന് എന്ന് ആദ്യം മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം സാഹചര്യങ്ങൾ നമ്മളിൽ വരുമ്പോൾ ഈ മഴ ഒന്ന് കുറഞ്ഞു കിട്ടി നമുക്കൊന്ന് സമാധാനത്തോടെ ഇവിടെ കഴിയൽ അനിവാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്ത് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് ഉണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമാ ദിവസത്തിൽ മിമ്പറിലായിരിക്കവേ ഒരു മനുഷ്യൻ കയറി വന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലുള്ളാഹ, ഹലഖത്തിൽ അംവാൽ വങ്കഅത്തി സുബ്ഹ് ഫദുള്ളാഹ യുഗീഥുനാ, നബിയെ എല്ലാം നശിച്ചു പോകുന്നു, വെള്ളമില്ല യാ റസൂലുള്ളാഹ, വെള്ളമില്ല, മഴ വന്നിട്ട് ഒരുപാട് നാളായി വെള്ളമില്ല, അതുകൊണ്ട് മഴ ലഭ്യമാകാനും സമൃദ്ധമായി ഞങ്ങളുടെ കാര്യങ്ങൾ കിട്ടുവാനും വേണ്ടിയിട്ട് അങ്ങ് ദുആ ചെയ്യാമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫറഫാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദൈ, നബി തങ്ങൾ ആകാശത്തോട്ട് കൈ ഉയർത്തി എന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മാ ഗിഫ്നാ, അല്ലാഹുവേ മഴ നൽകണമേ അല്ലാഹ, അല്ലാഹുമ്മാ ഗിഫ്നാ, അല്ലാഹുമ്മാ ഗിഫ്നാ, മഴ നൽകണമേ അല്ലാഹ. ആകാശങ്ങൾ അന്ന് വരെ കാണാത്ത ഒരു കാർ മേഘങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഓടി വന്നു ആകാശം മേഘാവൃതമാവുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഇത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വലാ വല്ലാഹി മാ നറാഫിസമായി മിൻ സഹാബ്, ആ സമയത്ത് വരെ ആകാശത്ത് കാർ മേഘത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല. വമാ ബൈനനാ വബൈന സൽഇം മിൻ ബൈതിൻ വലാ ദാരിൻ ഖാല ഫതലഅത്തു മിൻ വറാഇഹി സഹാബ മിസ്ല തുറസ്, അങ്ങനെ വീടുകളെല്ലാം ഇരുട്ടാകും പോലെയുള്ള അവസ്ഥകളിൽ അവിടെ കാർമേഘങ്ങൾ വന്നണയാൻ തുടങ്ങി. ആ സമയത്ത് മഴ പെയ്തെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ കാരണം, ഫലമ്മാ തവസ്സത്തി സമാഉ ഇൻതശറത് സുമ്മ അംതറത് ഫലാ വല്ലാഹി മാ റഅയ്നാ മാ റഅയ്നാ ശംസ സിത്ത, പിന്നെ 6 ദിവസത്തോളമായിട്ട് സൂര്യനെ കാണാനേ ഇല്ല. ആ നിലയിൽ ശക്തമായ മഴ ആ നാട്ടിൽ ലഭ്യമാവുകയാണ്. മഴ നിൽക്കുന്നില്ല, മഴ തകർത്ത് പെയ്യുകയാണ്. ആ മഴ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറിയപ്പോൾ ആ മനുഷ്യൻ വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു, യാ റസൂലല്ലാഹ, ഹലഖത്തിൽ അംവാൽ വങ്കത്തഅത്തി സുബുൽ ഫദുള്ളാഹ യുംസികുഹാ അന്നാ, ഈ മഴ ഒന്ന് നിൽക്കാൻ വേണ്ടി ദുആ ചെയ്യുമോ നബിയെ? മഴ ഇങ്ങനെ സമൃദ്ധമായിട്ട് പെയ്യുന്നു, വെള്ളങ്ങൾ ഇങ്ങനെ പൊങ്ങുന്നു, വെള്ളം പൊങ്ങുന്നു, അങ്ങനെ പല പ്രയാസങ്ങളാണ്, അതുകൊണ്ട് അങ്ങ് ദുആ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ, വളരെ പ്രധാനപ്പെട്ട ദുആയാണ്. ഇങ്ങനെ വല്ലാതെ മഴ പെയ്യുമ്പോൾ, മഴ അത് തകൃതിയായിട്ട് പെയ്യുന്ന മഴ തോരാതെ നിന്ന് അത് വെള്ളപ്പൊക്കമായി അത് പല സ്ഥലങ്ങളിലും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഡാമുകൾ തുറന്നു വിടേണ്ട സാഹചര്യം വന്ന് നമ്മുടെ വീടുകളിലൊക്കെ വെള്ളം ഇരച്ചു കയറുമ്പോൾ, അല്ലെങ്കിൽ കായലോരങ്ങളിലും വഴിയോരങ്ങളിലുമുള്ള കുളങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് അത് വീടുകളിലേക്ക് കയറുന്ന സാഹചര്യം വരുമ്പോൾ, സഹോദരങ്ങളെ, ഈ ദുആ നിങ്ങൾ മറക്കാതെ ചൊല്ലണം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അല്ലാഹുമ്മ ഹബ് അലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആഖാം വദ്ദിറാബി വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ശജർ. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഹബ് അലൈനാ വലാ അലൈനാ, മഴ അനുകൂലമാക്കണം, നീ പ്രതികൂലമാക്കല്ലേ അല്ലാഹ്. അല്ലാഹുമ്മ അലൽ ആഖാം, കുന്നുകൂടിയ മലഞ്ചെരുവുകളിലേക്ക് മഴയെ നീ പറഞ്ഞു വിടണേ അല്ലാഹ്. മണ്ണുകൾ കുമിഞ്ഞുകൂടി അതൊരു ചെറിയ കുന്നുപോലെ ആയിരിക്കുന്ന ജനവാസമില്ലാത്ത സ്ഥലത്തേക്ക് ഈ മഴയെ നീ അയച്ചു വിടണേ അല്ലാ. വദ്ദിറാബി അബുത്തൂനിൽ ഔദിയത്തി മനാബിത്തി ശജർ, വൃക്ഷങ്ങൾ കുന്നുകൂടിയ കാടുകളിലോ വിജനമായ ഭ്രാന്ത പ്രദേശത്തിലോട്ടോ മഴ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് മഴയെ മാറ്റിയിട്ട് തൽക്കാലം ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം റഹ്മാനേ എന്ന ദുആ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തു. ഈ ദുആ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. اللهم حب علينا ولا علينا اللهم على الاكاب والضراب ابطون الاوديه ومنابت الشجر. ഈ പ്രാർത്ഥന കാണാതെ പഠിക്കുക, ധാരാളം ഉരുവിടുക, നിസ്കാര ശേഷങ്ങൾ പതിവാക്കുക, അള്ളാഹുവിനോട് കാര്യമായിട്ട് ദുആ ചെയ്യുക,
എന്നതല്ലാതെ ഇതിന് പരിഹാരമില്ല. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, പ്രളയങ്ങൾ, ഇത്തരം ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നാടിനെ മുഴുവനും നീ കാക്കണേ. അള്ളാഹ് റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.